ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മറ്റൊരു ചലഞ്ച് ആയിട്ടാണ്. സ്നീസിംഗ് ചലഞ്ച് ആണ്. ഈ ടിഷ്യൂ ഉപയോഗിച്ച് നമ്മൾ 1 മിനിറ്റിൽ എത്ര തവണ തുമ്മുന്നോ അയാളായിരിക്കും വിന്നർ. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. ശരി, ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ചലഞ്ച്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. രണ്ടുപേരുടെ കയ്യിലും ടിഷ്യൂ ഉണ്ട്. അപ്പൊ 1 മിനിറ്റിൽ ഏറ്റവും കൂടുതൽ ആര് തുമ്മുന്ന് നോക്കാം. അപ്പൊ ഞങ്ങൾ ടിഷ്യൂ വെച്ചിട്ട് തുമ്മാൻ നോക്കിയിട്ട് തുമ്മുന്നില്ല. അപ്പൊ നമ്മൾ പ്രോപ്പർട്ടി ഒന്ന് മാറ്റി പിടിക്കാന്നോർത്ത് ഞങ്ങളിത് പുളിനാരാണ് എടുത്തേക്കുന്നത്. അത് ഇട്ടാ വേഗം തുമ്മൂന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇനി പുളിനാരിട്ടൊന്ന് തുമ്മി നോക്കട്ടെ, ആര് കൂടുതൽ തുമ്മൂന്ന് നോക്കാം. അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. എനിക്കിത് പച്ചവെള്ളം ഏക്കടില്ല. എനിക്കിത് അപ്പൊ നാത്തൂന്റെ നാട് ഒടിഞ്ഞു പോയി. അപ്പൊ അടുത്തെടുക്കാൻ പണി പോയിക്കോള്. എന്ത് പൊന്നെ, അപ്പൊ ചലഞ്ച് തോറ്റ നാത്തൂന് പണിഷ്മെന്റ് ആയിട്ട് കൊടുക്കണത് ഈ പച്ചമുളക് തിന്നാനാണ് കേട്ടോ. നല്ല മൂത്ത പച്ചമുളകാണ് കേട്ടാ. എന്തോ പറഞ്ഞ തിന്നോ. ചുണ്ടൊക്കെ ഉണ്ട്. എല്ലാരും മതി. സോറി. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും സ്നേഹത്തോടെ ടാറ്റാ.